ഹലോ ഹായ് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഫേസ്ബുക്കിൽ കുറച്ച് പേരെ എങ്കിലും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അതായത് നോ മോണിറ്റൈസേഷൻ ബ്രീച്ചസ് അല്ലെങ്കിൽ അണ്ടർ റിവ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ സെക്ഷനിൽ വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊന്ന് നോക്കാൻ പോവാണ് കേട്ടോ. ഇത് ഒറ്റ വാക്കിൽ പറയാം അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫോമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റിന്റെ ഒരു സമൂഹകരണമായിട്ടൊക്കെ തന്നെ വരും കേട്ടോ. അതേ ഇഷ്യൂസ് ഒക്കെ തന്നെയായിരിക്കും ഇതിൽ വരുന്നത്. എങ്കിലും കുറച്ചും കൂടെ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം. ഇത് ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ഉള്ള ആർക്കും ഈ വീഡിയോ കാണുന്നത് ഉപകാരപ്പെടും. ബിക്കോസ് നാളെ നമുക്കിത് വന്നുകൂടാ എന്നില്ല. അതുകൊണ്ട് മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാലും ഒരു പക്ഷേ അണ്ടർ റിവ്യൂവിൽ പോയേക്കാം നിങ്ങളുടെ പേജ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കട്ടോ. ആവശ്യമുള്ളവർ ദയവായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ദയവായിട്ട് ഇൻസ്റ്റഗ്രാമിൽ വരാവുള്ളൂ. വീഡിയോ കാണാതെ ദയവ് ഇത് ഇൻസ്റ്റഗ്രാമിൽ ഓരോന്നും ഒന്ന് ചോദിക്കരുത്. ബിക്കോസ് എനിക്ക് പറഞ്ഞു തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടല്ല, നമ്മളും നല്ല തിരക്കായതിനിടയ്ക്ക് ഞാൻ ഓരോന്നോരോന്ന് നിങ്ങൾക്ക് വന്ന് ആൻസർ പലർക്കും ഞാൻ ആൻസർ കൊടുക്കാറുണ്ട്. ആരും വന്ന് ചോദിച്ചാൽ ആൻസർ കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ദയവായിട്ട് വീഡിയോസ് എന്റെ ചാനലിലൊന്ന് സെർച്ച് ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വരാവേ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് മോണിറ്റൈസേഷൻ ബ്രീച്ചസ് അല്ലോ മോണിറ്റൈസേഷൻ ബ്രീച്ചസ് അല്ലെങ്കിലും അണ്ടർ റിവ്യൂ എന്തുകൊണ്ടാണ് വരുന്നത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മോസ്റ്റ് ഓഫ് ദ ആൾക്കാരും ഈ നമ്മുടെ ഈ ലോക്ക്ഡൌൺ ഒക്കെ ആയ സമയത്തായിരിക്കും കൂടുതൽ ആൾക്കാരും ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തത് അല്ലേ. അപ്പോ എല്ലാവരുടെയും മനസ്സിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ടാലന്റ് ഒന്ന് യൂട്യൂബിലേക്ക് പ്രദർശിപ്പിക്കാം അല്ലെങ്കിൽ യൂട്യൂബ് വഴി ഒന്ന് സോഷ്യൽ മീഡിയ വഴി നമുക്കൊന്ന് പബ്ലിഷ് ചെയ്യാം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും പലരും ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മുടെ പേജ് ആണെങ്കിലും ചെയ്തിരിക്കുന്നത് അല്ലേ. കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ടായി ഫേസ്ബുക്ക് യൂട്യൂബുകാർ ഒത്തിരി കൂടിയതല്ലേ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലെന്ന് പറഞ്ഞാൽ ഇതുവഴി കുറച്ച് പൈസ ഏൺ ചെയ്യണം, ഇങ്ങനെയല്ലേ ഇതിന് കുറച്ച് കാശ് ഉണ്ടാക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വളരെ നിസ്സാരമായിട്ടാണ് ചിന്തിക്കുന്നത്. യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വീഡിയോ ഇടാം, എല്ലാവരുടെയും വ്യൂസ് ഒക്കെ നോക്കുമ്പോൾ ഭയങ്കര വ്യൂസ് ഉണ്ടാകും, ആ സമയത്തുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ പലരും ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ പലരും അവർ ഇതുപോലെ പേജൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ടുള്ളത് എന്താണ്. ഫോർ എക്സാമ്പിൾ മീൻസ് ഇപ്പൊ ഒരു ആക്ടർ ഹോസ്പിറ്റലിലേക്ക് കടന്നല്ലോ, ആ പുള്ളിക്കാരനെ കാണാൻ ആൾക്കാർ പോകുന്നതും വരുന്നതും ഒക്കെ മറ്റ് പേജുകളിൽ വന്നതും ചാനലുകളിൽ വന്നതും എല്ലാം എടുത്ത് ഇവരുടെ പേജിലിട്ടിട്ടുണ്ട്. 1 by 1 ഞാൻ പറയാൻ പോണി. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക വീഡിയോ കേട്ടോ. അപ്പൊ ഫസ്റ്റ് കാര്യം നിങ്ങൾ നോക്കേണ്ടത്, നമ്മൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ പേജിന് ഒരു പർപ്പസ് ഉണ്ടായിരിക്കണം അല്ലേ. നമ്മൾ ഇനി കാശ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, ആ പേജ് തുടക്കം മുതൽ തന്നെ നമ്മൾ അതിന്റെ പോളിസി അനുസരിച്ച് വേണം പോകാൻ. വെറുതെ പേജ് പലരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന് പേരും കൊടുക്കും എല്ലാം കൊടുത്ത് ജസ്റ്റ് അങ്ങ് പോകും, അതിന് അഡ്രസ്സ് കൊടുക്കാറില്ല. അങ്ങനെ അതിന് കൊടുക്കേണ്ട ചില ഡീറ്റെയിൽസുകളുണ്ട്, ആ ഡീറ്റെയിൽസ് ഒന്നും പലരും കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ദയവായിട്ട് ഇങ്ങനെ നോ ബ്രീച്ചസ് അണ്ടർ റിവ്യൂ എന്ന് പറഞ്ഞ് വരുന്നവർക്ക് ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എഡിറ്റ് പേജിൽ പോവാ, നിങ്ങളുടെ പേജിന്റെ എഡിറ്റ് സെക്ഷനിൽ പോയിട്ട് പേജ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ അവിടെ ഉണ്ട്. അവിടെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് കാണത്തില്ല, നിങ്ങളുടെ പേജ് എന്ത് പർപ്പസിനാണ്, നിങ്ങളുടെ അങ്ങനെയൊന്നും കൊടുത്ത് കാണത്തില്ല. അതായത് നിങ്ങളുടെ പേജിനെ കുറിച്ചുള്ള ഒരു ഔട്ട്ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഒരു പോർഷൻ അവിടെ തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങളുടെ പേര് പോലും കറക്റ്റ് ആയിരിക്കത്തില്ല, പേര് ജെനുവിൻ ആയിരിക്കത്തില്ല. ഇവൻ പേരിൽ നമ്മുടെ അക്കൗണ്ടിന്റെ തന്നെ പേര് വേണമെന്നൊന്നും ഇല്ല നമ്മുടെ പേജിന്. എങ്കിലും അവർക്ക് അത് ഇതൊരു ജെനുവിൻ പേജ് ആണ് എന്ന് ഫേസ്ബുക്കിന് തോന്നണം. അത് കേട്ടിട്ട് അതിന്റെ താഴത്തെ സെക്ഷനിലേക്ക് വന്നാലും നിങ്ങൾ അഡ്രസ്സ് നോക്കിയാൽ അതുപോലെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവില്ല. അഡ്രസ്സൊക്കെ കയറി കൃത്യമായ അഡ്രസ്സ് വേണം കൊടുക്കാൻ ഫേസ്ബുക്കിൽ. കാരണം നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പാൻ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ്, പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ് എന്താ ഡീറ്റെയിൽസ് ആ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് അഡ്രസ്സ് മസ്റ്റ് ആയിട്ട് കറക്റ്റ് ആയിരിക്കണം. ഞങ്ങൾ ഫേക്ക് അഡ്രസ്സ് കൊടുത്തിട്ട് നമുക്കിപ്പോൾ കാശ് ഫേസ്ബുക്കിൽ നിന്ന് ഉണ്ടാക്കാം എന്നൊന്നും വിചാരിച്ചാലും ഒരു രക്ഷയില്ല. മോണിറ്റൈസേഷന്റെ സമയമാകുമ്പോൾ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ്, ഈവൻ സ്ട്രീറ്റ് അഡ്രസ്സ് പോലും കൃത്യമായിട്ട് വേണം നിങ്ങൾ കൊടുക്കാൻ. അതിൽ ഒരു കറക്ഷനും ഉണ്ടാകാൻ പാടില്ല. ലാസ്റ്റിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. കൃത്യം നിങ്ങളുടെ ചിലപ്പോൾ പലരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമൊന്നും അല്ലായിരിക്കും, നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന സമയത്തൊക്കെ മാറി. എന്നാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെന്റിനകത്ത് എന്താണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത് അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവരിതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. അത് എഡിറ്റ് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് എല്ലാം കൊടുത്തിരിക്കണം. അതാണെങ്കിൽ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള സമയത്താണ് അവർ അണ്ടർ റിവ്യൂ. കാരണം നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസ് ഇല്ല, നിങ്ങൾ ആരെന്നും പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആക്കി തരണ്ടേ, എന്തിനാ അവർ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് വെറുതെ പൈസ തരണം എന്ന് അവർ ചിന്തിക്കും.
കാരണം നാളെ ഈ പേജ് എന്ത് പർപ്പസിനാണോ ഉപയോഗിക്കുന്നത്, ഇത് ആരാണോ എന്നൊന്നും പറഞ്ഞിട്ട് അവർക്ക് നിങ്ങൾക്ക് പൈസ തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അതിനകത്ത് എന്ത് ഡീറ്റെയിൽസ് ആണോ നിങ്ങൾ കൊടുക്കാൻ വിട്ടുപോയത്, എഡിറ്റ് പേജിൽ പോയിട്ട് പേജ് ഇൻഫർമേഷനിൽ എടുത്തിട്ട് അതിനകത്ത് എന്തൊക്കെയാണോ നിങ്ങൾക്ക് കറക്ഷൻ കൊടുക്കാനുള്ളത്, നിങ്ങൾക്ക് എന്തൊക്കെയാണോ കറക്റ്റ് ചെയ്യാനുള്ളത്, അതെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്തിരിക്കണം. മോണിറ്റൈസേഷന് മുന്നേ ഇതെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ അത് കൊടുത്തതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽസ് വെക്കാൻ നോക്കുമ്പോൾ ആ ഇൻഫർമേഷനും ഈ ഇൻഫർമേഷനും തമ്മിൽ ഒരു മാച്ചും കാണത്തില്ല. അപ്പോൾ നമ്മൾ ഡോക്യുമെന്റ് കൊടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സും നമ്മൾ നേരത്തെ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ഇതൊന്നും കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ രണ്ടും കൂടെ മാച്ച് ചെയ്യാത്തപ്പോൾ നമുക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ അവർ ഇനേബിൾ ആക്കി തരത്തില്ല. അടുത്ത് പിന്നെ കുറച്ച് കണ്ടന്റുകളുടെ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഇനി നമ്മുടെ വീഡിയോ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റിന്റെ സെയിം സബ്ജക്റ്റുകളൊക്കെ തന്നെയാണ് വരുന്നത് ഇതിനകത്ത് കേട്ടോ. നമ്മൾ റീപർപ്പസ്, റീയൂസ്ഡ് അങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അവരെ അനുവദിച്ച് തരത്തില്ല. നിങ്ങൾ വേറൊരു പേജിൽ വന്നതോ വേറെ ഒരാളിൻ്റെതോ ആയ ഒരു കണ്ടന്റ് പോലും നിങ്ങളുടെ പേജിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആയി കിട്ടത്തില്ല. അപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. വേറെ ഒരാളുടെയും കണ്ടന്റുകൾ നിങ്ങൾ എടുക്കാൻ പാടില്ല. കണ്ടന്റ് ക്രിയേറ്റർ എന്നാണ് നമ്മൾ പറയുന്നത്. ഫേസ്ബുക്കിലാണേലും യൂട്യൂബിലാണെങ്കിലും ഏത് സോഷ്യൽ മീഡിയയിലാണേലും നമ്മളുടെ ഓൺ കണ്ടന്റ് ആയിരിക്കണം. കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതായിരിക്കണം. ഓക്കെ, നമ്മുടെ ടാലന്റ് പ്രദർശിപ്പിക്കുന്ന ഒരു ഒരു വേദി ആയിരിക്കണം നമ്മുടെ സോഷ്യൽ മീഡിയ എന്നുള്ളത്. അല്ല മറ്റുള്ളവർ എവിടെയെങ്കിലും ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോകളെല്ലാം എടുത്തിട്ട് നമുക്ക് നല്ല റീച്ച് കിട്ടി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഈസി ആയിട്ട് മോണിറ്റൈസ് ആക്കാം. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ കിട്ടത്തില്ല. കാരണം അവർ ഒരു പക്ഷെ ഇത് ഈ ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റ് നിങ്ങൾ ശ്രദ്ധിക്കാതെ വിടുന്നതെന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് ചിലപ്പം അവരുടെ അൽഗോരിതം സെറ്റ് ചെയ്തേക്കുന്നത് വെച്ചിട്ട് നമ്മുടെ ഇത് നോട്ടീസ് ചെയ്യാൻ പോകും. പക്ഷെ മോണിറ്റൈസേഷൻ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇതെല്ലാം അവർ ശ്രദ്ധിക്കും. ഫുൾ അവർ റിവ്യൂ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ തരത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടന്റ് മുഴുവൻ അവർ നോക്കും. അവർ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ളത് കൊറോണ വൈറസിനെ കുറിച്ചുള്ള വീഡിയോസ് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ലീഡരുത് എന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ആ സമയങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അതിനെക്കുറിച്ച് ഒരു ഡോക്ടേഴ്സ് ഇരുന്ന് പറയുന്നതല്ല. അതായത് ഒരു ഡോക്ടർ കൊറോണ വൈറസ് എങ്ങനെയാ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള ഒരു ഡീറ്റെയിൽസ് ഇടുന്നത് പോലെയല്ല വേറൊരാള് അതിനെക്കുറിച്ചുള്ള അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ഹോസ്പിറ്റലിന്റെ ആണെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വീഡിയോ ഇടുന്നെന്നുണ്ടെങ്കിൽ അത് എല്ലാം റീപർപ്പസ്ഡ് ആണ്. അല്ലെങ്കിൽ വേറൊരാൾ ഇട്ടതോ അല്ലെങ്കിൽ ഇത് ഇല്ലീഗലായിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ സെൻസേഷണൽ കണ്ടന്റുകളാണ്. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഒരിക്കലും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടരുത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറോ അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ഒരാളോ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇടാനുള്ള പെർമിഷൻ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വേണേൽ, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണേൽ ചോദിക്കാം പല പേജുകളിലും വന്നിട്ടുണ്ടല്ലോ ഇങ്ങനെയൊക്കെ. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അവർക്കൊക്കെ ലൈസൻസിന്റെ പേജുകളായിരിക്കും. വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ, അതായത് നമ്മുടെ പത്രമാധ്യമ സ്ഥാപനങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതിന്റെ ലൈസൻസ് ഉണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അവർക്കാണെങ്കിലും ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ ബ്ലഡ് ഇങ്ങനെയുള്ള എന്തെങ്കിലും സെൻസേഷണലായിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ് ആണ് അവർ വീഡിയോയിൽ കാണിക്കുന്നത്. മിക്കവാറും അങ്ങനെ അതിൻ്റെതായി ബ്ലഡ് കാണുന്നത്, ആക്സിഡന്റ് നടക്കുന്നത്, ഈ വെട്ടുകുത്ത് അങ്ങനെയൊക്കെ ഉള്ള പല സംഭവങ്ങളും കാണിക്കുമെങ്കിലും ആ ഒരു പോർഷൻ അവർ നന്നായിട്ട് ബ്ലർ ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത് അല്ലെ മറ്റുള്ളവർക്ക്. അതായത് സോഷ്യൽ മീഡിയ വഴി ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് പെട്ടെന്ന് അവർക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ബ്ലഡ് കാണുന്നത് ഇങ്ങനെ അടി വെട്ട് കുത്ത് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി, ഉള്ളിൽ ഭയങ്കര ടെൻഷനും ഒക്കെ എനിക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള പലരും കാണാം. അവർക്ക് പെട്ടെന്ന് ഇത് കാണുമ്പം അവർക്ക് ഫിസിക്കലി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ വെച്ചിട്ടാണ് ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇങ്ങനെയുള്ള കണ്ടന്റുകൾ നിങ്ങൾ ദയവായിട്ട് ഒഴിവാക്കാൻ എന്ന് അവരുടെ പോളിസിയിൽ നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചാലേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആണ് അല്ലെങ്കിൽ ഇത് പൈസ ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടരുത് അതിനകത്ത്. പിന്നെ ഞാൻ ഓൾറെഡി ഇതും ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വെട്ട് കുത്ത് കൊലപാതകം, പിന്നെ കുഞ്ഞുങ്ങളെ ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ്. കുഞ്ഞുങ്ങളുടെ പ്രത്യേകിച്ചൊക്കെ സോഷ്യൽ മീഡിയകളെല്ലാം കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിടുമ്പോഴാണേലും ഇത് മെയ്ഡ് ഫോർ കിഡ്സ് അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പം ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കിഡ്സിനെ, കുഞ്ഞുങ്ങളെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പം അത് തീർച്ചയായിട്ടും അവരുടെ പ്രൈവസിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോയും നമ്മൾ ഇടാൻ പാടില്ല. പിന്നെ കത്തി, മുള്ള്, പിച്ചാത്തി, കൊടുവാള ഇങ്ങനെയുള്ള ഒരു സാധനങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കാണിച്ചുകൊണ്ട് നിങ്ങൾ ഇടരുത്. പിന്നെ സെലിബ്രിറ്റീസിന്റെ ഒക്കെ ഫേസും ഒക്കെ വെച്ചുകൊണ്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഒരു ന്യൂസ് ആയിട്ട് ഇടാം. പക്ഷെ വേറെ ആരും എവിടെയെങ്കിലും ഇട്ടേക്കുന്നല്ലേ, ആ സെലിബ്രിറ്റി തന്നെ അവരുടെ ചാനലിലെ പേജിൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ എടുത്ത് നിങ്ങൾ നിങ്ങളുടെ പേജിലോ നിങ്ങളുടെ ഗ്രൂപ്പ് നിങ്ങളുടെ ചാനലിലോ അത് ഇടാൻ പാടില്ല. ഓക്കെ,
അതും റീപർപ്പസ്ഡ് കണ്ടന്റ് ആണ്. കാരണം ഓൾറെഡി ഒരാൾ ഇട്ട വീഡിയോ ആണ്, അത് നിങ്ങൾ അവരുടെ അനുവാദം പോലും ഇല്ലാതെ അത് അതുപോലെ എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പോർഷൻ ആയിട്ടൊക്കെ കാണിച്ച് നിങ്ങളുടെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഒരു ന്യൂസ് പോലെയൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഫുള്ളും അതുപോലെ എടുത്ത് ഇതുപോലെ നമ്മുടെ ചാനലിലേക്ക് ഇടുക, നമ്മുടെ പേജിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് സോഷ്യൽ മീഡിയാസ് അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, പിന്നെ ഒരു രാജ്യത്തെ, രാഷ്ട്രത്തെ, ഒരു സംസ്ഥാനത്തിനെ, ഒരു മതത്തെ ഒക്കെ അവരുടെ വികാരത്തെ ഒക്കെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ പേജിലിടല്. ഇതൊക്കെയാണ് അണ്ടർ റിവ്യൂവിലുള്ള പ്രത്യേക കാരണങ്ങൾ കേട്ടോ, പ്രത്യേക റീസൺ. മീൻസ് നമ്മുടെ ലിമിറ്റഡ് ഒറിജിനാലിറ്റിയിൽ അവർ നിങ്ങളെ പിടിക്കാത്തപ്പം ലാസ്റ്റ് ഉള്ള ഓപ്ഷനാണ് അണ്ടർ റിവ്യൂ. നിങ്ങൾ മോണിറ്റൈസേഷന് നിങ്ങൾക്ക് ചിലപ്പോൾ എലിജിബിൾ ആയി വരും. മോണിറ്റൈസേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് അവര് മുഴുവൻ ചെക്ക് ചെയ്യും. അവർ പെട്ടെന്ന് ഓടി വന്ന് നമുക്ക് മോണിറ്റൈസേഷൻ തരത്തൊന്നുമില്ല. ഫുൾ അവർ ചെക്ക് ചെയ്യും ഇതിനകത്ത് എന്തൊക്കെ കണ്ടന്റുകളാണുള്ളത്, ഇതെന്താണ്, ഇത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടുള്ള പേജാണ്. നിങ്ങൾ മാക്സിമം ഒരേ രീതിയിലുള്ള കണ്ടന്റുകളിൽ നിന്ന് ഇടാൻ ശ്രമിക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മോണിറ്റൈസേഷൻ മീൻസ് ഫേസ്ബുക്കിന്റെ അൽഗോരിതം ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പം അവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡ് വരരുത്, അയ്യോ ഈ പേജ് ഇതെന്തൊക്കെ പർപ്പസ്, എന്തൊക്കെ വീഡിയോസ് ഇടുന്നു, ആകെ കൺഫ്യൂഷൻ ആകും. മീൻസ് അവരുടെ അൽഗോരിതം ചെക്ക് ചെയ്യുമ്പോൾ അവരെ ആകെ കൺഫ്യൂഷൻ ആകും. മീൻസ് കമ്പ്യൂട്ടറിൽ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു മീൻസ് ഇപ്പൊ കുക്കിംഗ് ഇട്ടു, നാളെ ഒരു ഡ്രൈവിംഗ് ഇട്ടു, നാളെ വേറൊരു കണ്ടന്റ് ഇട്ടു, ഒരു പാട്ടിട്ടു, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കും കൺഫ്യൂഷൻ ആയിരുന്നു. നിങ്ങളൊരു മോണിറ്റൈസേഷൻ ആയി കണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള റെഗുലർ ഇങ്ങനെ കണ്ടന്റുകൾ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പോളിസി വയലേഷൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഈ പറഞ്ഞതൊക്കെ എന്തെങ്കിലും നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് പോളിസി വയലേഷൻ ആണ് കേട്ടോ. ആക്സിഡന്റുകൾ ആണെങ്കിലും അങ്ങനെയുള്ള ഒരു കണ്ടന്റുകൾ ഇടാൻ പാടില്ല. ഈ റിവ്യൂ എന്ന് പറയുന്നത് മിക്കവാറും നമ്മളുടെ സെറ്റിംഗ്സിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും. വീഡിയോ എന്നതിനേക്കാൾ ഉപരി ഈ സെറ്റിംഗ്സിലുണ്ടല്ലോ നമ്മുടെ വീഡിയോ പേജ് എഡിറ്റ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഫുൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കാത്തതുകൊണ്ട് മാത്രം ഒരുപക്ഷെ വരുന്നതായിരിക്കാം ഈ അണ്ടർ റിവ്യൂ സംഭവം. പിന്നെ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചാലേ പറ്റും. പിന്നെ നിങ്ങൾ നമ്മളൊരു ദൈവങ്ങളുടെയും പിക്ചർ വെച്ചിട്ട് അങ്ങനെ വീഡിയോ ഇടുന്നതും ഒരു പക്ഷേ നിങ്ങളുടെ ഈ മോണിറ്റൈസേഷന് പ്രോബ്ലം ആയിട്ട് വരാം. ഓരോ ദൈവങ്ങളുണ്ടല്ലോ, ഹിന്ദുക്കളുടെ ഒത്തിരി ദൈവങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദൈവം, അങ്ങനെയൊക്കെ ഓരോ ദൈവങ്ങളുടെ ഒക്കെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാലും ഒരു പക്ഷേ അതും നിങ്ങളുടെ ഇഷ്യൂവിന് കാരണമാകാം. പിന്നെ വെറുതെ ഒരു പിക്ചർ കാണിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു വീഡിയോ പോലെ മീൻസ് സൂം ഇൻ സൂം ഔട്ട് ഒക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ളത് ഒരു പക്ഷേ അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ അവരുദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒരു കണ്ടന്റ് ആണ്, നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ, നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ അതിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കണ്ടന്റ് എന്നുള്ളതാണ് ഫേസ്ബുക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ഒരു ജെന്യുവിനാലിറ്റി അവർക്ക് ഫീൽ ചെയ്യണം. അപ്പൊ ഇത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്, ജെന്യുവൻ വ്യക്തിയാണ്, ഇവര് ഈ പേജ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റിയൽ പേർപ്പസ് ഉണ്ട് എന്നുള്ളത് ഫേസ്ബുക്കിന് തന്നെ മനസ്സിലാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പേജ് അണ്ടർ റിവ്യൂവിലൊന്നും പോകാതെ നേരെ നമുക്ക് മോണിറ്റൈസേഷനിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേജിലെ ഡീറ്റെയിൽസുകൾ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേജിൽ ഇട്ടേക്കുന്ന വീഡിയോസ് എന്തൊക്കെ തരത്തിലുള്ള വീഡിയോസ് ആണ്, പോളിസി വയലേഷൻ വരെ എന്തൊക്കെയാണുള്ള, എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ, സെൻസേഷണൽ ആയിട്ടുള്ള കണ്ടന്റുകൾ എന്തെങ്കിലും ഉണ്ടോ, റീയൂസ്ഡ് റീപർപ്പസ് കണ്ടന്റ് ഉണ്ടോ, മറ്റുള്ളവരുടെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ, ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ഉണ്ടാന്നുണ്ടെങ്കിൽ അതെല്ലാം എഡിറ്റ് ചെയ്ത് ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടോ അത് മുഴുവൻ ഡിലീറ്റ് ചെയ്യാൻ. ഓൾറെഡി ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടന്റിന്റെ റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ ഒരു ഓപ്ഷനും വേറെ നമുക്കില്ല. ഞാനത് എനിക്ക് വളരെ സങ്കടമുണ്ട് പറയുന്നവരുടെ, പക്ഷെ നിങ്ങൾക്ക് എത്ര വ്യൂ കിട്ടിയെന്ന് പറഞ്ഞാൽ വീഡിയോ ആണെങ്കിലും നിങ്ങൾ ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമില് മെസ്സേജ് കഴിഞ്ഞ ദിവസം അയച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ അവരുടെ പെർമിഷനോട് ഇത് കാണിച്ചു തരാം. മോണിറ്റൈസേഷൻ ആയി ചേച്ചി, ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് മോണിറ്റൈസേഷൻ ആയി ഞാൻ എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യും. ഒത്തിരി വ്യൂ കിട്ടിയതായിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയി കിട്ടി എന്ന് പറഞ്ഞിട്ട് അവര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ വീഡിയോ കണ്ടിട്ട് പലർക്കും ഇത് പ്രയോജനപ്പെടുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്നോട് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത് കേട്ടോ. ഇൻസ്റ്റയിൽ പലരും ചോദിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് ഇരുന്ന് ഇത്രയും എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ടൈം കിട്ടില്ല. അപ്പം എല്ലാവർക്കും കൂടെ പ്രയോജനം വരുന്നെങ്കിൽ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ, ദിസ് ഇസ് റിനി സുരേഷ് സൈനിങ്. ബൈ ബൈ.